ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചേമ്പിൻ തട വെച്ചൊരു മെഴുക്കുവരട്ടിയാണ്. ഈ ചേമ്പിൻ്റെ തട വെച്ച് നമ്മൾ ഇന്നൊരു തോരനാണ് വെച്ചിരിക്കുന്നത്. ഇന്ന് ചേമ്പിൻ തട വെച്ച് നമുക്കിന്നൊരു മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മെഴുക്കുവരട്ടിക്ക് കുറച്ച് ചേമ്പിൻ്റെ തലയുടെ കഷ്ണങ്ങളും മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിക്കാൻ പാത്രത്തിൽ വെക്കുക. ചേമ്പിൻ തലയുടെ കഷ്ണങ്ങൾ അടുപ്പിൽ നിന്ന് വേഗം സമയം കൊണ്ട് തന്നെ നമുക്ക് മെഴുക്കുവരട്ടിക്കുള്ള അരപ്പ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ വറ്റമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് സവാള, നിങ്ങൾക്ക് ചുവന്നുള്ളി വേണമെങ്കിൽ എടുക്കുക, കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക്, അതിനുശേഷം കുറച്ച് കറിവേപ്പില. ഇത്രയും നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി എടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവണം. അതിനുശേഷം നമ്മളിപ്പം ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ഇടുക. നന്നായിട്ട് ഇളക്കുക. അരപ്പ് നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂക്കണം. അതിൻ്റെ വറ്റൽമുളകിൻ്റെ കുരുമുളകിൻ്റെയൊക്കെ ഒരു കുത്തലായിട്ടുള്ളതെല്ലാം മാറി അരപ്പ് നന്നായിട്ട് മൂക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിവിടെ ഇടുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. കഷ്ണങ്ങൾ ഇടുക. അതിനുശേഷം ചേമ്പിൻ്റെ തടയും ആ മസാലയും നന്നായി പിടിക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം അടപ്പ് വെച്ച് മൂടുക. ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് എണ്ണ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണ കൂടെ ആഡ് ചെയ്യാം. നന്നായിട്ട് മൊരിയണം. മെഴുക്കുവരട്ടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.